വെൽക്കം ടു അവർ യൂട്യൂബ് ചാനൽ റിസപ്റ്റർ ടൈൽസ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇൻട്രൊഡക്ഷൻ ടു ഫാർമക്കോളജിയുടെ ഒരു സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ്. മെയിൻലി നമ്മൾക്കറിയാം ഫാർമക്കോളജിയിൽ നമ്മൾ എന്താ പഠിക്കുന്നത്, സയൻറ്റിഫിക് സ്റ്റഡി ഓഫ് ഡ്രഗ്സ് ആണ്. അപ്പോൾ നമുക്ക് എന്താണ് ഡ്രഗ് എന്ന് നോക്കാം. ഫസ്റ്റ്, ഡ്രഗ് എന്നുള്ള വേർഡ് ഒറിജിൻ ചെയ്തിട്ടുള്ളത് ഒരു ഫ്രഞ്ച് വേർഡായിട്ടുള്ള ഡ്രോഗ് എന്നാണ്. അതെന്ന് പറയുന്നത് ഡ്രൈ ഹെർബ് എന്ന മീനിങ് ഉള്ളത്. ഇനി നമുക്ക് ഡ്രഗിൻ്റെ WHO ഡെഫിനിഷൻ നോക്കാം. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ 1966 ഇൻട്രൊഡ്യൂസ് ഡെഫിനിഷൻ നോക്കാം. ഡ്രഗ് ഈസ് എനി സബ്സ്റ്റൻസ് ഓർ പ്രൊഡക്റ്റ് ദാറ്റ് ഈസ് യൂസ്ഡ് ഓർ ഇൻറ്റൻഡഡ് ടു ബി യൂസ്ഡ് ടു മോഡിഫൈ ഓർ എക്സ്പ്ലോർ ഫിസിയോളജിക്കൽ സിസ്റ്റംസ് ഓർ പാത്തോളജിക്കൽ സ്റ്റേറ്റ്സ് ഫോർ ദ ബെനിഫിറ്റ് ഓഫ് റെസിപ്പിയൻസ്. അതായത് ഡ്രഗ് എന്ന് പറയുന്നത് ഒരു സബ്സ്റ്റൻസ് അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ്, എന്ത് സാധനമാവാതെ അത് നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യേണ്ടി വരുന്നത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഒരു പാത്തോളജി, ഒരു ഫിസിയോളജിക്കൽ സിസ്റ്റത്തിന് എക്സ്പ്ലോർ ചെയ്യാൻ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു മോഡിഫിക്കേഷൻ വരുത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു പാത്തോളജിക്കൽ സ്റ്റേറ്റ്സ് ഒരു മോഡിഫിക്കേഷൻ വരുത്താൻ, ഒരു എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടോ. അതെന്തായിരിക്കണം നമ്മുടെ റെസിപ്പിയൻ, അതായത് നമ്മൾ മെഡിസിൻ എടുക്കുന്ന, ഒരു ഡ്രഗ് എടുക്കുന്ന ആൾക്ക് അല്ലെങ്കിൽ ആ സബ്സ്റ്റൻസ് എടുക്കുന്ന ആൾക്ക് ഒരു ബെനിഫിറ്റ് കിട്ടുന്ന ഫിസിയോളജിക്കൽ ഓർ പാത്തോളജിക്കൽ സ്റ്റേറ്റ്സിൽ വരുന്ന എക്സ്പ്ലോർ മോഡിഫിക്കേഷനോ ചെയ്യാൻ കഴിയുന്ന ഒരു സബ്സ്റ്റൻസ് ആണ് എന്താ ഡ്രഗ് എന്ന് പറയുന്നത്. ഈ ഡ്രഗ് നാച്ചുറൽ ആവാം, സിന്തറ്റിക് ആവാം. ഈ ഡ്രഗ് എന്നുള്ള ടേം അതുപോലെ തന്നെ ഈ അബ്യൂസ്ഡ്, എലിസിറ്റ് ആയിട്ടുള്ള, അഡിക്റ്റീവ് ആയിട്ടുള്ള സബ്സ്റ്റൻസ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ബട്ട് കോമൺലി ഡ്രഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. നെക്സ്റ്റ് നമുക്ക് നാച്ചർ ഓഫ് ഡ്രഗ്സ് നോക്കാം. ഡ്രഗ് നമ്മുടെ ബോഡിയിൽ കെമിക്കലിയാണ് ഇൻട്രാക്ട് ചെയ്യുന്നത്. അതായത് റിസപ്റ്ററിൽ ബൈൻഡ് ചെയ്തിട്ടാണ് മെയിൻലി ഡ്രഗ് ഇൻട്രാക്ട് ചെയ്യുക. ഇനി ഡ്രഗ് എന്ന് പറയുന്നത് കെമിക്കൽ, ഒരു സിമ്പിൾ അല്ലെങ്കിൽ കോംപ്ലക്സ് മോളിക്യൂളാണ് ഡ്രഗ് എന്ന് പറയുന്നത്. മെജോറിറ്റി നമ്മളെ ബോഡിയിലുള്ളത് ഓർഗാനിക് കോമ്പൗണ്ട്സ് ആണ് ഡ്രഗ് എന്ന് പറയുന്നത്. പ്യുവർലി ഇനോർഗാനിക് കോമ്പൗണ്ട്സ് ഉണ്ടാവും, അതായത് ലിഥിയം കാർബണേറ്റ്, ഫെറസ് സൾഫേറ്റ് പോലത്തെ എക്സെട്ര. ഇനി ഡ്രഗ് എന്ന് പറയുമ്പോൾ അത് സോളിഡായിട്ടാണ് മോസ്റ്റ്ലി ഡ്രഗ്സ് കാണപ്പെടുക. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പാരസെറ്റമോൾ, പ്രൊപ്പനോൾ, ഫ്യൂറോസമൈഡ് എക്സെട്ര. എന്നാൽ കുറച്ച് ലിക്വിഡ്സും ഉണ്ട്. ലിക്വിഡ്സ് പറയുമ്പോൾ എത്തനോൾ, ഗ്ലിസറിൻ ട്രൈനൈട്രേറ്റ്, നമ്മളെ കാസ്ട്രോൾ പോലത്തെ. അതുപോലെ തന്നെ ഫ്യൂ പറയുന്നത് വെരി കുറഞ്ഞൊരു എമൗണ്ടിൽ എന്തുണ്ട്, ഗ്യാഷ്യസ് ഫോമുല ഡ്രഗ്സ് ഉണ്ട്, നൈട്രസ് ഓക്സൈഡ് പോലത്തെ. അതുപോലെ ഇപ്പോൾ നമ്മൾ പറഞ്ഞ മെയിൻലി കാണപ്പെടുന്ന എന്താണ്, ഓർഗാനിക് കോമ്പൗണ്ട്സ് ആണ് പറഞ്ഞത്. ഈ ഓർഗാനിക് ഡ്രഗ്സ് എന്ന് പറയുന്നത് വീക്ക്ലി അസിഡിക് ആയിരിക്കാം, മേ ബി ആസ്പിരിൻ, പെൻസിലിൻ പോലെ, അല്ലെങ്കിൽ വീക്ക്ലി ബേസിക്, മോർഫിന പോലെ. നോൺ ഇലക്ട്രോലൈറ്റ്സും ആവാം, ആൽക്കഹോളിൻ്റെ പോലത്തെ അങ്ങനത്തെ ഡ്രഗ്സും കാണപ്പെടുന്നുണ്ട്. ഇനി നമ്മൾ നോക്കുന്നത് ഒരു ഡ്രഗിൻ്റെ ഒരു മോളിക്കുലാർ വെയ്റ്റിൻ്റെ റേഞ്ച്. മെജോറിറ്റി ഓഫ് ഡ്രഗും 100 to 1000 ഡാൾട്ടൺ വരെ ഉണ്ടാവുക. ഈ 100 ഡാൾട്ടൻ്റെ കഴിഞ്ഞ് താഴ്ന്നു വരാത്ത എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിന് സഫീഷ്യൻ്റ് ആയിട്ടുള്ള നമുക്ക് ഫീച്ചേഴ്സ് കൊടുക്കാൻ കഴിയില്ല. ഇനി ഇതിൽ എക്സംഷൻസ്, പിന്നെ അതുപോലെ തന്നെ 1000 മേലെ പോയി കഴിഞ്ഞാൽ നമ്മൾ ബാരിയേഴ്സ് പാസ് ചെയ്യാൻ നമുക്ക് അതിൻ്റെ ആക്ഷൻസ് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയും. കാരണം ടാർഗറ്റിലേക്ക് ഇത് എത്തിപ്പെടില്ല, കാരണം ബാരിയേഴ്സും മെംബ്രെയിൻസും ക്രോസ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട്. ഇനി നമുക്ക് എന്താ ഇതിലുള്ള എക്സംഷൻസ് നോക്കാം. ഇപ്പോൾ സ്മാൾ ആയിട്ടുള്ള മോളിക്യൂൾസ് ഉണ്ട്, ഡ്രഗ്സ് ഉണ്ട്. ഇപ്പോൾ ലിഥിയം അയൺ പോലത്തെ ഡ്രഗ്സൊക്കെ അതായത് 7 ഡാൾട്ടണൊക്കെ ഉള്ളൂ. എന്നാൽ അതുപോലെ തന്നെ ഇനി ലാർജ് മോളിക്യൂൾസും ഉണ്ട്. ഇതിൽ എക്സംഷൻസ് വരുന്നതാണ് ഹെപ്പാരിന്, അതുപോലെ തന്നെ ഗൊണാഡോട്രോഫിൻസ്, എൻസൈംസ്, പ്രോട്ടീൻസ്, ആൻറ്റിബോഡീസൊക്കെ. ഇപ്പോൾ ഹെപ്പാരിൻ പറയുകയാണെങ്കിൽ 10 to 20 കിലോ ഡാൾട്ടൺ വരെയാണ് അതിൻ്റെ മോളിക്കുലർ വെയിറ്റ് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഫാർമക്കോതെറാപ്യൂട്ടിക്സ്. എന്താണ് ഫാർമക്കോതെറാപ്യൂട്ടിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇറ്റ് ഈസ് ദ അപ്ലിക്കേഷൻ ഓഫ് ഫാർമക്കോളജിക്കൽ ഇൻഫർമേഷൻ together with knowledge of the disease for its prevention. അതായത് നമ്മൾ ഒരു ഡ്രഗ്, ഒരു ഡിസീസ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ അപ്ലിക്കേഷൻ ഓഫ് ഫാർമക്കോളജിക്കൽ ഇൻഫർമേഷന് നമ്മൾ എന്ത് ചെയ്യുക, ഒരു
ഇതിൽ ഒരു ഡിസീസിന് അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, അത് ഫാർമക്കോളജിക്കൽ ഇൻഫർമേഷന് നമ്മൾ നോളേജൊക്കെ കൂടെ അപ്ലൈ ചെയ്തിട്ട് ഒരു ഡിസീസ് പ്രിവെൻറ്റ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സാണ് ഇത് ഫാർമക്കോതെറാപ്യൂട്ടിക്സ്. ഇത് മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് എന്താ വെച്ചാൽ സെലക്ഷൻ ഓഫ് ഡ്രഗ്, അതായത് മോസ്റ്റ് അപ്രോപ്രിയേറ്റ് ഡ്രഗ്. ഇപ്പോൾ ഒരു നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ആൻറ്റി ഹൈപ്പർടെൻസീവ് അല്ലെങ്കിൽ പ്രഷറിനുള്ള മെഡിസിൻസ് അല്ലെങ്കിൽ നമുക്ക് ഡയബറ്റീസിനുള്ള മെഡിസിൻസ് ഒക്കെ ഒരു ക്ലാസിഫിക്കേഷൻ. അപ്പോൾ അതിൽ മോസ്റ്റ് അപ്രോപ്രിയേറ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയുന്ന ഓരോ കണ്ടീഷൻസിലുള്ളത് അത്. അതുപോലെ ഡോസ്, എത്ര ഡോസ് കൊടുക്കണം, എത്ര അത്. അപ്പോൾ തന്നെ ഡ്യൂറേഷൻ ഓഫ് എത്ര കാലം നമുക്ക് ഇന്ന അസുഖത്തിന് ട്രീറ്റ് ചെയ്യണം, എത്ര എന്നുള്ളത്. അതുപോലെ തന്നെ എന്താ പറയുക, പേഷ്യൻസിന് സ്പെസിഫിക് ഫീച്ചേഴ്സ് വെച്ചിട്ട് നമുക്ക് ഇതൊക്കെ ചെയ്യാൻ കഴിയണം. അതിനെയാണ് ഫാർമക്കോതെറാപ്യൂട്ടിക്സ് എന്ന് പറയുക. നെക്സ്റ്റ് നമ്മൾ പറയുന്നത് കീമോതെറാപ്പി എന്ന് പറഞ്ഞാൽ കെമിക്കൽ ഏജൻസ് നമ്മൾ എന്ത് ചെയ്യുക, യൂസ് ചെയ്തിട്ട് നമ്മൾ ഡിസ്ട്രോയ് ചെയ്യുക അല്ലെങ്കിൽ ഇൻഹിബിറ്റ് ചെയ്യുക ക്യാൻസർ സെൽസ് അല്ലാന്നുണ്ടെങ്കിൽ മൈക്രോ ഓർഗാനിസംസിനെ ഗ്രോത്ത് ഇൻഹിബിറ്റ് ചെയ്യുക അല്ലെങ്കിൽ അതിൻ്റെ ഡിസ്ട്രോയ് ചെയ്യുക എന്നുള്ളതാണ് യൂസ് ചെയ്യുന്ന കെമിക്കൽ ഏജൻസിൻ്റെ ആ ഒരു ഇതിന് പറയുന്നത് കീമോതെറാപ്പി എന്ന് പറയുന്നത്. ഇത് മെയിൻലി നമ്മൾ യൂസ് ചെയ്യുക, ഈ കീമോതെറാപ്പി നമ്മൾ മെയിൻലി യൂസ് ചെയ്യുക ഇൻഫെക്ഷൻസ്, അതായത് നമ്മൾ ആൻറ്റിബയോട്ടിക്സ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, മീൻസ് ക്യാൻസർ ട്രീറ്റ്മെൻറ്റ്. നമ്മൾ ക്യാൻസർ പേഷ്യൻസിനൊക്കെ വരുമ്പോൾ ക്യാൻസേഴ്സ്, അതായത് നമ്മൾ ക്യാൻസർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കുറേ സെൽസ് എന്താ പറയുക അൺകൺട്രോൾഡ് ആയിട്ടുള്ള സെൽ ഗ്രോത്താണ് ക്യാൻസർ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് നമ്മൾ എന്തെങ്കിലും കെമിക്കൽ ഏജൻസി യൂസ് ചെയ്തിട്ട് കില്ല് ചെയ്യുക സെൽസിനെ. ഇനി നമുക്ക് ഇമ്പോർട്ടൻസ് ഓഫ് ഫാർമക്കോളജി, എന്താണ് ഫാർമക്കോളജി, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ് നോക്കാം. ഹെൽപ്സ് ഇൻ സേഫ് ആൻഡ് എഫക്റ്റീവ് യൂസ് ഓഫ് ഡ്രഗ്. സേഫായിട്ടും എഫക്റ്റീവായിട്ടുള്ള ഡ്രഗ് യൂസ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ എസെൻഷ്യൽ ഫോർ ഡയഗ്നോസിസ്, പ്രിവെൻഷൻ ആൻഡ് ട്രീറ്റ്മെൻറ്റ്. ഒരു ഡിസീസിൻ്റെ ഡയഗ്നോസിസ്, പ്രിവെൻഷൻ ആൻഡ് ട്രീറ്റ്മെൻറ്റിന് എസെൻഷ്യലാണ്. അതുപോലെ തന്നെ നമുക്ക് അഡ്വേഴ്സ് ഡ്രഗ് റിയാക്ഷൻസിന് നമ്മൾ സ്റ്റഡി ചെയ്യുന്നതുകൊണ്ട് തന്നെ അത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഇമ്പോർട്ടൻറ്റ് ഫോർ ഹെൽത്ത് കെയർ പ്രൊഫഷണൽസിന് ഫാർമക്കോളജി നമുക്ക് അറിഞ്ഞിരിക്കൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി വരുന്ന വീഡിയോയിൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ ഇൻട്രൊഡക്ഷൻ ഓഫ് ഫാർമക്കോളജി. ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതിനാൽ കമൻറ്റ് ചെയ്യുന്നതാണ്. എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും പറ്റിയിട്ട് വീഡിയോസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. ഓക്കെ, ബൈ, താങ്ക് യു.